ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു മൈ അനദർ വീഡിയോ. അപ്പോൾ നമ്മളിന്നിവിടെ KTM അങ്കമാലിയുടെ മുമ്പിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഒരു പുതിയൊരു ADV 390 അഡ്വഞ്ചർ 390യുടെ ഒരു റിവ്യൂ പോലെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. NH47 ആണ് ഒരു ബജാജിൻ്റെ ഷോറൂം. അപ്പോൾ KTM അങ്കമാലിയും പിന്നെ സ്ക്വർണയുടെ ഷോറൂമാണിത്. അപ്പോൾ നമ്മൾ ഷോറൂമിൻ്റെ ഉള്ളിലേക്ക് പോകാം. നമുക്ക് ഇതാണ് ഒരു കളർ വേരിയൻ്റ് വരുന്നത്, ഇത് വേറൊരു വണ്ടി. അപ്പോൾ ഓറഞ്ചും വൈറ്റും ആണ് ഇപ്പോൾ നമുക്ക് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ള വണ്ടികൾ. അപ്പോൾ അഡ്വഞ്ചർ 390ൻ്റെ ഓറഞ്ച് കളറിലുള്ള ഒരു വേരിയൻ്റാണിത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് കാണാൻ സാധിക്കും ഇത് ശരിക്കും ഒരു അഡ്വഞ്ചർ 790യുടെ സെയിം പ്ലാറ്റ്ഫോമിലും സെയിം ഡിസൈനിലാണ് ഈ വണ്ടി ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ അഡ്വഞ്ചർ 790 എങ്ങനെയാണോ അതുപോലെയാണ് അതിൻ്റെ ലുക്കൊക്കെ വരുന്നത്. ഇതൊരു മാറ്റ് ഓറഞ്ച് വരുന്നൊരു കളറാണ്. അപ്പോൾ നോക്കിയാൽ മനസ്സിലാവും, ഗ്ലോസി അല്ല, മാറ്റാണ്. ഇത് വൈറ്റ്. അപ്പോൾ നമുക്ക് വണ്ടി ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിട്ട് ബാക്കി റിവ്യൂയിലേക്ക് കിടക്കാം. വണ്ടിയുടെ വൈഡായിട്ടുള്ള ഹാൻഡിൽ ബാറും പിന്നെ നമ്മൾ ഇരിക്കുന്ന സീറ്റിംഗ് പോസ്റ്ററും എല്ലാം വെച്ച് നോക്കുമ്പോൾ നമുക്ക് നല്ലൊരു കോൺഫിഡൻസ് വണ്ടി തരുന്നുണ്ട്. പിന്നെ എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ഇരുന്ന് ഓടിക്കുന്നതിനേക്കാളും കൂടുതൽ കംഫർട്ട് നിന്ന് ഓടിക്കുന്നതെന്ന് തോന്നിപ്പോകും. കാരണം അഡ്വഞ്ചർ ബൈക്കിൽ കയറുമ്പോൾ നമുക്ക് സീറ്റിൽ ഇരുന്ന് ഓടിക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവത്തില്ല. കൂടുതലായിട്ട് നമുക്ക് നിന്ന് ഓടിക്കാനായിരിക്കും കൂടുതൽ ഇഷ്ടം തോന്നുന്നത്. അതുപോലെ തന്നെ ഒരു ഹമ്പോ ഒരു ഗട്ടറോ എന്തെങ്കിലും കുഴിയൊക്കെ വരികയാണെങ്കിൽ നമ്മൾ ജസ്റ്റ് സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് നിന്നാൽ മതി. നമ്മൾ ഗിയർ ഡൗൺ ചെയ്യുകയോ അത് ബ്രേക്ക് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അതാണ് അഡ്വഞ്ചർ ബൈക്കിൻ്റെ വേറൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ. പിന്നെ എനിക്ക് ഈ വണ്ടിയിലൊരു കാര്യം ഫീൽ ചെയ്തത്, നമുക്കിപ്പോൾ ഹിമാലയനൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഈ വണ്ടിക്ക് ലോ എൻഡ് ടോർക്ക് കുറവുള്ള പോലെ തോന്നി. ലോ എൻഡ് പവർ കുറവാണ്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ 2000 ഒരു 3000 അതിൻ്റെ ആ ഇടയിലുള്ള RPMൽ വണ്ടിക്ക് പവർ കുറവുള്ള പോലെ ഫീൽ ചെയ്തു. നമുക്ക് വണ്ടി പെട്ടെന്ന് കയ്യിൽ നിന്ന് ഓഫായി പോകും. കയറ്റത്തിൽ നിന്നൊക്കെ ആണെങ്കിൽ കറക്റ്റ് കുറച്ച് കൈ കൊടുത്തെടുത്തില്ലെങ്കിൽ വണ്ടി ഓഫായി പോകുന്ന പോലെ ഫീൽ ചെയ്യുന്നു. ഇപ്പോൾ ഒരു ഹിമാലയനൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഹിമാലയൻ അങ്ങനത്തെ പ്രശ്നങ്ങൾ നമ്മൾ കണ്ടിട്ടില്ല. അതിൻ്റേതായ പവർ ലോ ആൻഡ് RPMൽ അതിൻ്റേതായ പവറുണ്ട്. അപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ കാണിച്ചു തരാം. പക്ഷേ നമുക്ക് KTM ഡ്യൂക്ക് 250യുടെ ചെയിൻ സ്പ്രോക്കറ്റ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ പ്രോബ്ലം, ഇപ്പോൾ ലോ എൻഡ് പവർ കുറവാന്നുള്ളൊരു പ്രോബ്ലം നമുക്ക് ഫിക്സ് ചെയ്യാൻ പറ്റുന്നതാണ് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്. ചെറിയ ഡീമെറിറ്റ്സ് ഉണ്ടെങ്കിലും ഓവറോൾ ഈ വണ്ടി അടിപൊളി വണ്ടിയാണ് ഇപ്പോൾ യൂസ് ചെയ്യാൻ. ഹൈവേയിലാണേലും ടൂറിങ്ങിന് യൂസ് ചെയ്യുകയാണെങ്കിലും വണ്ടി അടിപൊളി. ഇപ്പോൾ പെർഫോമൻസ് ആണെങ്കിലും മൈലേജ് ആണെങ്കിലും ക്രൂസിങ് സ്പീഡ് നമുക്ക് അങ്ങനെ കൊണ്ട് നടക്കാൻ പറ്റുന്നൊരു വണ്ടിയാണ്. ഇപ്പോൾ ലോങ് റൈഡ് പോവുകയാണെങ്കിലും ഷോർട്ടായിട്ട് ഇപ്പോൾ ഉള്ള ഓഫ് റോഡ് ട്രയൽസ് ആണെങ്കിലും നമുക്ക് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു വണ്ടിയാണിത്. അതുപോലെ തന്നെ ഈ പ്രൈസ് റേഞ്ചിൽ വരുന്ന വണ്ടികൾക്കില്ലാത്ത ഫീച്ചേഴ്സ് KTM ഈ വണ്ടിക്ക് കൊടുത്തിട്ടുണ്ട്. കുറേ ഫീച്ചേഴ്സ്, ന്യൂ ഫീച്ചേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ തന്നെ പറഞ്ഞു തരാം. എൻജിൻ സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ KTM ഡ്യൂക്ക് 390യുടെയും RC 390യുടെയും സെയിം എൻജിനാണ് ഈ വണ്ടിക്കും കൊടുത്തിട്ടുള്ളത്. നമ്മൾ വണ്ടിയുടെ ഫ്രണ്ട് വ്യൂവിലേക്ക് വരുമ്പോൾ കുറച്ച് ഹൈറ്റ് ആയിട്ടുള്ളൊരു വണ്ടിയായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. വണ്ടിയുടെ വിൻഷീൽഡ് ആണെങ്കിലും ഹെഡ് ആണെങ്കിലും കുറച്ച് ഹൈറ്റിലാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ വണ്ടിക്ക് കൊടുത്തിട്ടുള്ള ടയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അഡ്വഞ്ചർ ടൂറിങ് ടയറാണ് നമുക്ക് ഈ വണ്ടിക്ക് കൊടുത്തിട്ടുള്ളത്. ഈ പ്രൈസ് റേഞ്ചിൽ വരുന്ന വേറെ ഒരു വണ്ടിക്കും കൊടുക്കാത്ത ഫീച്ചേഴ്സ് KTM ഈ വണ്ടിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മെയിനായിട്ട് ഈ വണ്ടിയിൽ കാണുന്ന ഫീച്ചർ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോർണറിംഗ് ABS, ഡ്യുവൽ ചാനൽ ABS, ട്രാക്ഷൻ കൺട്രോൾ, ക്വിക്ക് ഷിഫ്റ്റർ, അങ്ങനത്തെ ഒരുപാട് ഫീച്ചർ ഈ വണ്ടിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നോർമൽ ഡ്യൂക്ക് 390ക്ക് 800 mm ആണ് സീറ്റ് ഹൈറ്റ് വരുന്നത്. പക്ഷേ ഇതിൽ വരുമ്പോൾ 855 ഇതിൻ്റെ സീറ്റ് ഹൈറ്റ്. ഈ വണ്ടിക്ക് മോശമില്ലാത്ത തരത്തിലുള്ളൊരു ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്. ഏകദേശം 200 mm ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്.
അതുപോലെ തന്നെ 162 കിലോഗ്രാമാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. നമുക്ക് നോക്കിയാൽ മനസ്സിലാവും ഇതൊരു ലൈറ്റ് വെയ്റ്റ് മോട്ടോർ സൈക്കിളാണ്. നമ്മൾ ഈ വണ്ടിയുടെ ബാക്ക് വ്യൂവിലേക്ക് നോക്കുകയാണെങ്കിൽ വലിയൊരു ഗ്രാബ് റെയിലാണ് ഈ വണ്ടി. അപ്പോൾ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പർപ്പസാണ്. ഇപ്പോൾ ഒരു ക്രാഷ് ആയാലും ഇപ്പോൾ നമ്മളൊരു സോളോ റൈഡ് പോവുകയാണെങ്കിലും നമുക്ക് 2 യൂസ് ഉണ്ട്. ഇപ്പോൾ ക്രാഷ് ആവുകയാണെങ്കിൽ തന്നെ സൈഡ് പ്രൊട്ടക്റ്റ് ചെയ്തോളും. അതുപോലെ തന്നെ ഇതിനകത്തേക്ക് ലഗേജസ് വെച്ചിട്ട് നമുക്കൊരു ലഗേജ് റാക്കായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതിൻ്റെ മേലേക്ക് നമ്മുടെ ലഗേജ് വെച്ചിട്ട് ഈസി ആയിട്ട് ടൈ ചെയ്യാൻ പറ്റും. അങ്ങനെ അഡ്വഞ്ചർ 390ക്ക് വലിയൊരു സീറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഈ സീറ്റിൻ്റെ പർപ്പസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ലോങ് റൈഡ് പോവുകയാണെങ്കിലും ഒരു ചെറിയ ഓഫ് റോഡ് പോവുകയാണെങ്കിലും അങ്ങനെയൊക്കെ പല യൂസാണ്. അപ്പോൾ നമുക്ക് ലോങ് റൈഡൊക്കെ പോവുകയാണെങ്കിൽ ബാക്കോട്ട് ഇറങ്ങിയിരുന്ന് നല്ല റിലാക്സ് ചെയ്ത് വണ്ടി ഓടിക്കാൻ പറ്റും. അതുപോലെ തന്നെ പില്ലൻ സീറ്റും വലിയൊരു സീറ്റാണ്. അപ്പോൾ ബാക്കിലിരിക്കുന്ന ആൾക്കും നല്ല കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന സീറ്റാണ്. കുറച്ചുകൂടി സോഫ്റ്റ് ആയിട്ടുള്ള കുഷീനൊക്കെയാണ്. പിന്നെ ഈ വണ്ടിയുടെ ടാങ്ക് കപ്പാസിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ 14.5 ലിറ്റേഴ്സാണ് ഇതിൻ്റെ ടാങ്ക് കപ്പാസിറ്റി. നോർമൽ 390ക്ക് ഉള്ള പോലെ തന്നെയുള്ള TFT ഡിസ്പ്ലേ ആണ് 390ക്ക് ഉള്ളത്. ഡ്യൂക്ക് 390 BS6 ഉള്ളതിനേക്കാൾ കൂടുതൽ ഫീച്ചേഴ്സ് ഈ TFT ഡിസ്പ്ലേയിലുണ്ട്. എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കി നോക്കാം. നേവിഗേഷൻ, പെയറിംഗ്, പിന്നെ വരുന്നത് ട്രാക്ഷൻ കൺട്രോൾ, മോട്ടോർ ട്രാക്ഷൻ കൺട്രോൾ, MTC എന്നാണ് എഴുതിയിട്ടുള്ളത്. മോട്ടോർ ട്രാക്ഷൻ കൺട്രോൾ, ABS, ക്വിക്ക് ഷിഫ്റ്റർ, 3 എണ്ണം ഉണ്ട്. അത് നമുക്ക് ഓരോന്നും ഓൺ ഓഫ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് ഇതിനകത്ത്. ഇതിൻ്റെ സെറ്റിങ്സിലേക്ക് പോവുകയാണെങ്കിൽ കുറേ ഓപ്ഷൻസ് ഇതേപോലെ ഉണ്ട്. ക്വിക്ക് സെലക്ടർ 2, ബ്ലൂടൂത്ത്, ഡിസ്പ്ലേ തീം, പിന്നെ ഷിഫ്റ്റിംഗ് ലൈറ്റ്, ക്ലോക്ക്, ലാംഗ്വേജ്, സർവീസ്. പിന്നെ എക്സ്ട്രാ ഫങ്ഷൻസിൽ പോവുകയാണെങ്കിൽ മോട്ടോർ ട്രാക്ഷൻ കൺട്രോളും കോർണറിങ് ABSഉം CABS. ഇതാണ് വണ്ടിയുടെ DRL ലൈറ്റ്. പകൽ നമുക്ക് അത്ര വിസിബിൾ ആയിരിക്കില്ല, എന്നാലും ഒരു ലൈറ്റ് ഇപ്പോൾ കത്തുന്നുണ്ടെന്ന് നമുക്ക് ചില സമയത്ത് നോക്കിയാൽ മനസ്സിലാവില്ല. കുറച്ച് ഡിമ്മായിട്ടുള്ള ലൈറ്റുള്ള സ്ഥലത്താണ് നമുക്ക് ഈ DRL കത്തുന്നുണ്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാവുന്നുള്ളൂ. ഡ്യൂക്ക് 390ക്കും അതുപോലെ തന്നെ ഡ്യൂക്ക് 250ക്കൊക്കെ ഇതേപോലെയാണ്, അത്ര ബ്രൈറ്റ് ആയിരിക്കില്ല. ഇതാണ് അഡ്വഞ്ചർ 390ക്ക് കൊടുത്തിട്ടുള്ള ടയർ. ഇത് മെറ്റ്സ്ലറിൻ്റെ ടോറൻസ് എന്നാണ് ടയറിൻ്റെ പേര്. ഇത് അഡ്വഞ്ചർ പർപ്പസിനും ടൂറിങ്ങിനും പറ്റുന്ന നല്ലൊരു ടയറാണ്. അഡ്വഞ്ചർ ബൈക്കുകൾക്ക് ഏറ്റവും ബെറ്റർ സ്പോക്ക് വീൽസ് ആണ്. അലോയ് വീൽസിനേക്കാളും നല്ല പെർഫോമൻസ് കിട്ടണമെങ്കിലും അലോയ് വീൽസ് ആണെങ്കിൽ നല്ല ഹാർഡായിട്ടുള്ള ടെറൈനിലൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ബെൻഡ് വരാനുള്ള ചാൻസ് ഉണ്ട്, ബെൻഡ് വരാൻ പൊട്ടിപ്പോകാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഏറ്റവും ബെറ്റർ സ്പോക്ക് വീൽസ് ആയിരുന്നു. പക്ഷേ KTM എന്താണെന്നറിയില്ല, അലോയ് വീൽസ് ആണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനിയുള്ള പവർ പാർട്സ്, ഇനി വരുന്ന പാർട്സിൽ ചിലപ്പോൾ സ്പോക്ക് വീൽസ് കിട്ടാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഇതിനകത്ത് അലോയ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. അഡ്വഞ്ചർ 390ക്ക് എഞ്ചിനൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലൊരു ബെല്ലി പാൻ കൊടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് സ്ട്രോങ് ഒക്കെയാണ്, നല്ല സ്ട്രോങ് ഒക്കെയാണ്. അങ്ങനെ പെട്ടെന്നൊരു നല്ലൊരു കല്ലൊക്കെ വന്ന് അടിച്ചാലും എഞ്ചിനിലേക്ക് അങ്ങനെ എഞ്ചിനിലോ ബെൻഡ് പൈപ്പിലോ അങ്ങനെ പ്രശ്നങ്ങളൊന്നും വരത്തില്ല. അപ്പോൾ തന്നെ റിയർ സൈഡിലേക്ക് വരുമ്പോൾ ഒരു സാരി ഗാർഡ്, പിന്നെ ടയർ ഹഗ്ഗറൊന്നും കൊടുക്കാത്തത് കൊണ്ട് തന്നെ ലോങ് ആയിട്ടുള്ള ടെയിൽ പീസാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ വരുന്നൊരു അഡീഷണൽ ഫീച്ചറാണ് നമുക്ക് GPS ആണെങ്കിലും GPS യൂസ് ചെയ്യാനാണെങ്കിലും ഫോൺ ചാർജ് ചെയ്യാനാണെങ്കിലും പറ്റുന്നൊരു ഹോൾഡർ ഉണ്ട്. ഇതിനകത്ത് നമുക്ക് ഈ പ്ലഗിലേക്ക് ഇപ്പോൾ GPS-ൻ്റെ പവർ ഇൻപുട്ട് എടുക്കാം. നമുക്ക് GPS യൂസ് ചെയ്യാൻ പറ്റും, ഇല്ലെങ്കിൽ ഫോണൊക്കെ ചാർജ് ചെയ്യാനും നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. ഇതിൽ വന്നിരിക്കുന്ന LED ഇൻഡിക്കേറ്റേഴ്സാണ്. നോർമൽ KTM-ൻ്റെ LED ഇൻഡിക്കേറ്റേഴ്സാണ് ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഏത് വെതർ കണ്ടീഷനിലും നല്ല ബ്രൈറ്റ്നസ് കൊടുക്കുന്ന ഒരു ഇൻഡിക്കേറ്ററാണ് KTM-ൻ്റെ ഇൻഡിക്കേറ്റർ. അതുപോലെ തന്നെ ഇതിൻ്റെ ഹെഡ് ലാമ്പും നല്ല പവർഫുള്ളാണ്.
നോർമൽ ഡ്യൂക്ക് 200, 390, 250 എന്ന വണ്ടികളെ പോലെ ഇതിൻ്റെ കൂളൻറ്റിൻ്റെ റിസർവോയർ വരുന്നത് ഹാൻഡിലിൻ്റെ ഇടയിലല്ല, പകരം ഇവിടെ ഈ നമ്മുടെ ഷാസീൻ്റെ ഇടയിലാണ് കൂളൻറ്റിൻ്റെ ടാങ്ക് വരുന്നത്. അതിലും ഏറ്റവും നല്ല ഫീച്ചർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നോർമൽ RC ആണെങ്കിലും ഡ്യൂക്ക് 200 ആണെങ്കിലും 390 ആണെങ്കിലും വീണ് കഴിഞ്ഞാൽ, വണ്ടി നിലത്ത് വീണ് കഴിഞ്ഞാൽ അപ്പോൾ പൊട്ടിപ്പോകുന്ന സാധനമാണ് ഇത്, ഗിയറിൻ്റെ ലിവർ. പക്ഷേ അഡ്വഞ്ചർ 390യിലും വണ്ടി നിലത്ത് വീണ് കഴിഞ്ഞാൽ നമ്മൾ പേടിക്കാനില്ല, കാരണം ഇതിങ്ങനെ ഫോൾഡായി പോയിക്കോളും. അതുപോലെ തന്നെ അതിന് സ്പ്രിങ് ഉണ്ട്, അപ്പോൾ അത് ഫോൾഡായാലും നമുക്ക് പൊട്ടിപ്പോകുന്നുള്ള പേടി വേണ്ട. ഇതിന് ടെയിൽ ലാമ്പ് നോക്കുകയാണെങ്കിലും 2 പീസ് വരുന്ന LED ലൈറ്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ ലോങ് ട്രിപ്പ് പോകുന്ന ആളാണെങ്കിൽ നമുക്ക് GPS മൗണ്ടൊക്കെ വണ്ടിയിൽ സെറ്റ് ചെയ്യണമെങ്കിൽ വണ്ടിയിൽ തന്നെ അതിനുള്ള മൗണ്ടും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് ഇവിടെ വേണമെങ്കിൽ നമുക്ക് GPS വേണമെങ്കിൽ ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ക്രാഷ് ഗാർഡിനെ കുറിച്ച് പറയാതിരിക്കാൻ പറ്റില്ല, കാരണം അടിപൊളി ക്രാഷ് ഗാർഡാണ്. കാരണം KTM ഇതുവരെ ഒരു വണ്ടിയിൽ ഇത്രയും നല്ലൊരു ക്രാഷ് ഗാർഡ് കൊടുത്തിട്ടില്ല, കാരണം അത്ര പവർഫുൾ ആയിട്ടുള്ള ക്രാഷ് ഗാർഡാണ്. ഇപ്പോൾ നോർമൽ ഒരു 390 നോക്കുകയാണെങ്കിൽ അതിൻ്റെ പർപ്പസ് അങ്ങനെയാണ്, എന്നാലും വീണ് കഴിഞ്ഞാൽ പെട്ടെന്ന് ബെൻഡായി പോകും. പക്ഷേ ഈ വണ്ടിയിൽ ഇടയ്ക്കിടയ്ക്ക്, ഇപ്പോൾ അഡ്വഞ്ചർ വണ്ടി ആയതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വീഴാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നല്ല പവർഫുൾ ആയിട്ടുള്ള ക്രാഷ് ഗാർഡാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി വണ്ടിയുടെ എക്സോസ്റ്റ് നോട്ടൊന്ന് കേട്ട് നോക്കാം.